നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പബ്ജിയെ പറ്റിയിട്ടാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ചില ന്യൂസുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് പബ്ജി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം കുറച്ച് നാളുകൾക്ക് മുമ്പ് പബ്ജി ഇന്ത്യയിൽ ബാൻ ചെയ്തു എന്നുള്ളൊരു കാര്യം. മെയിനായിട്ടുള്ള ഒരു റീസൺ ഇന്ത്യൻ യൂസേഴ്സിൻ്റെ പ്രൈവസി കൺസേൺ ആയിരുന്നു. ഇന്ത്യൻ യൂസേഴ്സിൻ്റെ ഡേറ്റ മറ്റുള്ള സെർവറിലേക്ക് മാറ്റുന്നു, ഇന്ത്യക്ക് പുറത്ത് സൂക്ഷിക്കുന്നു, അത് കൈമാറ്റം ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് പബ്ജി ഇന്ത്യയിൽ ബാൻ ചെയ്തത്. അപ്പോൾ അതേ തുടർന്ന് പബ്ജിയുടെ ഇന്ത്യൻ പബ്ലിഷറായിട്ടുള്ള ടെൻസെൻറ്റ് ഗെയിംസ്, ഒരു ചൈന പബ്ലിഷറാണ്, ആ ഗെയിംസിനെ പബ്ജി കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തു. അതേ തുടർന്ന് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊന്നും പബ്ജി കിട്ടാതായി. പക്ഷേ നമുക്കിപ്പോൾ ലീഗലി കളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതേ തുടർന്ന് അവർ പറയുന്നത് അവരൊരു ഇന്ത്യൻ പബ്ലിഷറിനെ തന്നെയാണ് നോക്കുന്നത്, പബ്ജി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് ഒരു ഇന്ത്യൻ പബ്ലിഷറിനെ തന്നെയാണ് നോക്കുന്നതെന്നാണ് പറയുന്നത്. ഇതിന് രണ്ട് ചാൻസാണുള്ളത്, ഒന്ന് പേടിഎമ്മും രണ്ട് ജിയോയും. പേടിഎമ്മിനെ നമുക്കെല്ലാവർക്കും അറിയാം, അവർ ഓൾറെഡി ഒരു ഗെയിമിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പബ്ജിയുടെ തന്നെ ഒരു എതിരാളിയായിട്ടുള്ള ഗരീന ഫ്രീ ഫയർ എന്ന് പറഞ്ഞൊരു ഗെയിമിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് വരുമ്പോൾ ജിയോയാണ് വരുന്നത്. ജിയോയായിട്ട് അവർ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില വാർത്താ ഏജൻസികളായിട്ടുള്ള ഇന്ത്യ ടുഡേ, ഇന്ത്യ എക്സ്പ്രസ് തുടങ്ങിയ ഫേമസ് ആയിട്ടുള്ള പത്രങ്ങളിലും അവരുടെ വെബ്സൈറ്റിലുമൊക്കെ വന്നിരിക്കുന്നത് ജിയോ പബ്ജിയെ ഏറ്റെടുക്കും, എന്നിട്ട് നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുള്ള കാര്യമൊക്കെയാണ് അവർ പറയുന്നത്. ജിയോ ചോദിച്ചിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് 50-50 ഷെയർ റവന്യൂ ഷെയറും, അല്ലെങ്കിൽ ഒരു മാസം ഇത്ര കളിക്കാരുണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യവും. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ കൺഫർമേഷൻ ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ജിയോ പബ്ജിയെ നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും, പബ്ലിഷറായിട്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കൊറിയൻ വേർഷൻ കളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടുത്തെ ഒരു ഫെസ്റ്റിവലിൻ്റെയും അവിടുത്തെ ഒരു സ്ഥലങ്ങളുടെയൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഗെയിം നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ ഇന്ത്യൻ ഫെസ്റ്റിവലിൻ്റെയും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള കൾച്ചറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഗെയിമിൽ കാണാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ യൂസേഴ്സിൻ്റെ ഡേറ്റയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിൽക്കും, നമുക്ക് അങ്ങനെ പ്രൈവസി കൺസേൺ ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ ഡേറ്റ മറ്റുള്ള സെർവറിലേക്ക് പോകുന്നൊന്നും നമുക്ക് പേടിക്കണ്ട. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും ജിയോ പബ്ലിഷറായി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുക. പിന്നീട് പല ന്യൂസിലും ആർട്ടിക്കിളിലൊക്കെ കണ്ടായിരുന്നു ജിയോ യൂസേഴ്സിന് പബ്ജി ഉപയോഗിക്കുകയാണെങ്കിൽ ജിയോ റീചാർജ് ചെയ്യുന്നതിലൂടെ റോയൽ പാസ് ലഭിക്കും, അല്ലെങ്കിൽ മറ്റുള്ള റിവാർഡ്സ് ഒക്കെ ലഭിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഓൾറെഡി പബ്ജി ലൈറ്റിൽ 2019 ജിയോയും പബ്ജിയും ഒക്കെ ആയിട്ടുള്ള പാർട്ണർഷിപ്പിൽ കുറച്ച് എക്സ്ട്രാ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള റിവാർഡ്സ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ജിയോ യൂസേഴ്സിന്. എനിവേ, ജിയോയും പബ്ജിയും മൊബൈലും തമ്മിലുള്ള ഒരു പാർട്ണർഷിപ്പിൻ്റെ കാര്യം അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് അവരുടെ ട്വിറ്ററിലെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ പബ്ജി മൊബൈൽ ഇന്ത്യ എന്നുള്ള ഒരു ഒഫീഷ്യൽ അക്കൗണ്ടിലോ അല്ലെങ്കിൽ ജിയോയുടെ പ്ലാറ്റ്ഫോമിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷൻ നൽകിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സ്റ്റാറ്റസ് ഇടുക. എന്തെങ്കിലും ഒഫീഷ്യൽ കൺഫർമേഷൻ വരുവാണെങ്കിൽ ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇടുന്നതായിരിക്കും. എൻ്റെ ഇൻസ്റ്റാ ഐ ഡി താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.